Hi everyone, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പീരീഡ് ആണ് റെസ്റ്റോറേഷൻ പീരീഡ്. സോ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാം. UGC NET ഇംഗ്ലീഷിൽ ഫ്രീക്വന്റ്ലി വരുന്ന ഒരു ടോപ്പിക്സ് ആണ് ജോൺ ഡ്രൈഡൻ, കോമഡി ഓഫ് മാനേഴ്സ്, ഹീറോയിക് ഡ്രാമ, എഫ്രാബാൻ ആൻഡ് പൊളിറ്റിക്കൽ സെറ്റയർ. സോ ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടിട്ട് നോട്ട്സ് എടുക്കുക. സോ വൈ ഇസ് ഇറ്റ് കോൾഡ് റെസ്റ്റോറേഷൻ? 1616 മൊണാർക്കി തിരിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കിങ് ചാൾസ് ടു ഫ്രാൻസിൽ നിന്ന് എക്സൈൽ കഴിഞ്ഞ് ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വരുവാണ് ചെയ്യുന്നത്. സോ ഇതിനു മുമ്പും അതായത് സിവിൽ ആൻഡ് ഇന്റർഡോഗ്രാം പീരീഡ്, ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ് തൊട്ട് സിവിൽ ആൻഡ് ഇന്റർഡോഗ്രാം പീരീഡ് വരെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് പോയി കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടും. എപ്പോഴും ബ്രിട്ടീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ നമ്മൾ കണ്ടിന്യൂഷൻ ഫ്ലോയിൽ പഠിച്ചു കഴിഞ്ഞാൽ ക്രോണോളജി ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമാണ്. ഈസിലി നമുക്ക് ആ ഒരു കറക്റ്റ് എക്സാക്ട് ഫ്ലോ കിട്ടുകയും ചെയ്യും. So, before this period, English Civil War ഉണ്ടായിരുന്നു, execution of Charles I in 1649, Puritan rule under Oliver Cromwell, and theatres closed in 1642. So, Puritan സമയം ഒരു സ്ട്രിക്റ്റ് മോറൽ വാല്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് 1616 ശേഷം മൊണാർക്കി റീസ്റ്റോർഡ്, തിയേറ്റർ റീഓപ്പൺഡ്, വുമൺ ഫസ്റ്റ് ടൈമിൽ സ്റ്റേജിൽ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻഡ് ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് സ്ട്രോങ് ആയി. അതുകൊണ്ട് തന്നെ ഈ പീരിയഡിനെ റെസ്റ്റോറേഷൻ എന്ന് വിളിക്കുന്നു. സോ ലിറ്റററി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് റെസ്റ്റോറേഷൻ പീരീഡ്, അതായത് റിയാക്ഷൻ എഗെയിൻസ്റ്റ് പ്യൂരിറ്റനിസം. പ്യൂരിറ്റൻ പീരീഡിൽ റിലീജിയസ് സീരിയസ്നെസ് ഉണ്ടായിരുന്നു. റെസ്റ്റോറേഷനിലെ ലിറ്ററേച്ചറിൽ വേർഡ്ലി പ്ലഷർ, സെക്ഷൽ ഓപ്പൺനെസ്, വിറ്റ് ആൻഡ് സിസയർ, ഏർബൻ ലൈഫ് ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. മോറൽ സീരിയസ്നെസ് കുറഞ്ഞു, എന്റർടൈൻമെന്റ് ആണ് ഇവിടെ കൂടിയത്. നെക്സ്റ്റ് ഈസ് റൈസ് ഓഫ് ന്യൂ ക്ലാസിസം influenced by Greek and Roman classical writers. So neoclassicism emphasized order, reason, decorum and imitation of classical models. Restoration period is beginning of neoclassical age. Next is comedy of manners. Most important dramatic form ആണ്. Characteristics are satire on aristocratic society, witty dialogue, focus on marriage, adultery and flirtation, exposure of hypocrisy. സൊസൈറ്റിയിൽ അപ്പർ ക്ലാസിനെ മോക്ക് ചെയ്യാണ് ചെയ്യുന്നത് ബൈ കോമഡി ഓഫ് മാനേഴ്സ്. Next is heroic drama. It is popularized by John Dryden. Features are returning heroic couplets, conflict between love and honor, grand, exaggerated emotions. Example ആണ് The Conquest of Granda. Next is satire. Political satire വളരെ strong ആയി. Writers openly criticized politicians, religious hypocrisy and court corruption. So ഈ ഒരു പീരീഡിൽ വരുന്ന മേജർ റൈറ്റേഴ്സ് ആരൊക്കെയാണ്? ജോൺ ഡ്രൈഡൻ. He is known as the father of English criticism and first official poet laureate. So Dryden restoration period ഒരു സെൻട്രൽ ഫിഗർ ആണ്. ഇമ്പോർട്ടന്റ് വർക്ക്സ് ആണ് ആബ്സലം ആൻഡ് അക്കിറ്റോഫൽ. പൊളിറ്റിക്കൽ എലിഗറി ആണ്. ബിബ്ലിക്കൽ സ്റ്റോറി യൂസ് ചെയ്ത് കണ്ടംപററി പൊളിറ്റിക്സിനെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് is Macflechno. It is a mock epic satire. Target is Thomas Shadwell. Next is an essay of dramatic poesy, very important for UGC NET. It is discussion about classical versus modern drama. Next is heroic dramas, The Indian Emperor and the Conquest of Granada. Dryden heroic couplet ഈ വർക്ക്സ് വഴിയാണ് പോപ്പുലർ ആക്കിയത്. ആൻഡ് UGC നെറ്റിൽ നിങ്ങൾക്ക് ഡ്രൈഡനിൽ നിന്ന് ഡയറക്റ്റ് MCQs കാണാം. നെക്സ്റ്റ് ഈസ് വില്യം കോൺഗ്രീവ്, മാസ്റ്റർ ഓഫ് കോമഡി ഓഫ് മാനേഴ്സ്. ഫേമസ് വർക്ക് ഈസ് ദ വേ ഓഫ് ദ വേൾഡ്. ക്യാരക്ടേഴ്സ് ആണ് ഇത് ഇമ്പോർട്ടന്റ് ആണ്. ദാറ്റ് ഇസ് മിറബൽ ആൻഡ് മിലമെന്റ്. മാരേജ്, പ്രോപ്പർട്ടി, മാനിപ്പുലേഷൻ എല്ലാം സെറ്റാരിക്കൽ ടോണിലാണ് ഈ ഒരു വർക്കിൽ വരുന്നത്. ഡയലോഗ് വളരെ വിറ്റിയാണ്. ഓക്കെ. നെക്സ്റ്റ് ഈസ് വില്യം വൈക്കർലി, ദ കൺട്രി വൈഫ്, വെരി ബോൾഡ് കോമഡി. നെക്സ്റ്റ് ഈസ് ജോർജ് എത്രീച്ച്. ദ ഇമ്പോർട്ടന്റ് വർക്ക് ഈസ് ദ മാൻ ഓഫ് മൂഡ്. ഏർബൻ അരിസ്റ്റോക്രാറ്റിക് സൊസൈറ്റിയുടെ ഒരു സെറ്റയർ ആണ്. Next is Ephraban, very important for feminist and post-colonial studies. First professional woman writer in England is Ephraban. Famous novel ആണ് Uronoko. It is a story of African prince sold into slavery. Early anti-slavery text ആയി കൺസിഡർ ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ഒരു വർക്കിന്. സോ UGC നെറ്റിലെ എഫ്രാബാനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഇസ് റെസ്റ്റോറേഷൻ തിയേറ്റർ. തിയേറ്റേഴ്സ് റീഓപ്പൺഡ് ഇൻ 1660. വുമൺ ആക്ടേഴ്സ് ഫസ്റ്റ് ടൈം സ്റ്റേജിൽ വരുവാണ് ചെയ്യുന്നത്. ഷേക്സ്പിയർ, എലിസബത്ത് പീരീഡിലൊക്കെ മെൻസ് തന്നെയാണ് വുമന്റെ കോസ്റ്റ്യൂം അണിഞ്ഞിട്ട് അവര് വരുന്നത്. ഓക്കെ, അവരങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത്. ഈ ഒരു ടൈമിലാണ്, റെസ്റ്റോറേഷൻ പീരീഡിലാണ് വുമൺ ആക്ടേഴ്സ് ഫസ്റ്റ് ടൈമിൽ സ്റ്റേജിൽ വരുന്നത്. ഫ്രഞ്ച് ഡ്രാമാറ്റിക് ഇൻഫ്ലുവൻസ് സ്ട്രോങ് ആയി. സോ UGC നെറ്റിൽ നിങ്ങൾ ഈ ഒരു പീരീഡിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് ആണ്. റെസ്റ്റോറേഷൻ പീരീഡ് ഇസ് ദ ഏജ് ഓഫ് ഡ്രൈഡൻ.
ഓക്കെ, ഏജ് ഓഫ് ഡ്രൈഡൻ എന്നുകൂടെ നമുക്ക് ഈ ഒരു പീരീഡിനെ വിശേഷിപ്പിക്കാം. കോമഡി ഓഫ് മാനേഴ്സ് മെയിൻ ഡ്രമാറ്റിക് ഫോം ആണ്. ഹീറോയിക് കപ്ലെറ്റ്, ദാറ്റ് ഇസ് ഇറ്റ് ഇസ് ഓഫ് ഡ്രൈഡൻ. പൊളിറ്റിക്കൽ സെറ്റയർ സ്ട്രോങ് ആയി, ആൻഡ് നിയോ ക്ലാസിക്കൽ ഐഡിയാസ് ഉണ്ടായിരുന്നു, ആൻഡ് വുമൺ ഓൺ സ്റ്റേജ്. സോ ഈ ഒരു പോസിബിൾ UGC നെറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു പീരീഡിൽ പറയാൻ പറ്റുന്നത്? ഹു ഇസ് എ ഫാദർ ഓഫ് ഇംഗ്ലീഷ് ക്രിറ്റിസിസം? ദാറ്റ് ഇസ് ഡ്രൈഡൻ. കോമഡി ഓഫ് മാനേഴ്സ് ബിലോങ് ടു വിച്ച് ഏജ്? റെസ്റ്റോറേഷൻ. ഹു റോട്ട് ഉറോനോക്കോ? എഫ്രാബൻ. Which work is political satire? Absalom and Achitophel. Which period is called as Age of Dryden? That is Restoration period. സോ നമ്മൾ നെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ പ്രോപ്പർ ആയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു നോട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളത്. സോ ആ നോട്ട്സ് ഉണ്ടാക്കാൻ ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആയിട്ടൊരു കാര്യമാണ്. സോ അതിനു വേണ്ടി നിങ്ങൾക്ക് ടൈം ഇല്ലാത്തവരാണെങ്കിൽ our study material available in our website. Please visit www.englishlegacyhub.com to purchase the study material. And if you have any doubts, you can clarify through us. Restoration period ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ ഒരു ഡ്രമാറ്റിക് ഷിഫ്റ്റ് ആണ് കണ്ടുവരുന്നത്. അതായത് പ്യൂരിറ്റൻ സ്ട്രിക്ട്നെസ്സിൽ നിന്ന് സൊസൈറ്റി പ്ലഷോ, വിറ്റ്, സെറ്റയർ, റാഷണാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ UGC നെറ്റ് പ്രിപ്പറേഷനിൽ ഡ്രൈഡൻ, കോമഡി ഓഫ് മാനേഴ്സ്, നിയോ ക്ലാസിസിസം, പൊളിറ്റിക്കൽ സെറ്റയർ, എഫ്രാബൻ ഈ ടോപ്പിക്സ് തരലി പഠിച്ചാൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, so I think that you had got an idea about today's video. So if you're new to this channel, please like, share and subscribe this channel for more videos like this. Thank you.